യുക്രൈനിൽ നിന്ന് വേർപെടാനായി 2014 തൊട്ട് പോരാടുന്ന കിഴക്കൻ വിമത മേഖലകളെയാണ് സ്വതന്ത്ര രാജ്യങ്ങളായി ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ഈ സ്വതന്ത്ര പ്രദേശങ്ങളായി പ്രഖ്യാപിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ പുടിൻ ഒരു തുറപ്പ് ചീട്ട് മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. വിമതരുടെ നിയന്ത്രണത്തിലുള്ളതും റഷ്യയോട് കൂടുള്ളതുമായ പ്രദേശങ്ങൾ അവ ഏതൊക്കെയാണ്, എന്താണ് ഇവിടെ ഈ സൈന്യത്തെ വിന്യസിക്കുന്നതിലൂടെ പുടിൻ ലക്ഷ്യമിടുന്നത്, അതൊരു ഭീഷണി മാത്രമാണോ അതോ കൂടുതൽ മേഖലകളിലേക്ക് പോകാനായിട്ടുള്ള ഒരു നീക്കമാണോ, അതാണ് നമ്മൾ ഇനി പരിശോധിക്കാൻ പോകുന്നത്. ഇപ്പോൾ റഷ്യയോട് കൂറുള്ള രണ്ട് പ്രദേശങ്ങൾ, ആ പ്രദേശങ്ങളുടെ പേരും നമ്മൾ കുറേ ദിവസമായി വാർത്തകളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ലുഹാൻസ്കും ഡൊണറ്റ്സ്കും, ഈ രണ്ട് പ്രദേശങ്ങൾ ഇവിടേക്കാണ് റഷ്യൻ സൈന്യത്തെ വിന്യസിക്കുന്നതിനായി ഇപ്പോൾ വഴിയൊരുക്കുന്ന നീക്കം പുടിൻ നടത്തിക്കഴിഞ്ഞിരിക്കുന്നത്. അതായത് ഈ രണ്ട് പ്രവിശ്യകളും വിമതർക്കൊപ്പമാണ്, ഈ വിമതർ റഷ്യക്കൊപ്പമാണ്. അപ്പോൾ യുക്രൈനെ ഒന്ന് ഭയപ്പെടുത്തുക, അതാണ് റഷ്യ ഇപ്പോൾ ചെയ്തിരിക്കുന്നതെങ്കിലും അത് വലിയ രീതിയിൽ വിമർശന വിധേയമായിരിക്കുന്ന ഒരു യുദ്ധത്തിലേക്കുള്ള പോക്കാണെന്ന് ലോകം മുഴുവൻ വിലയിരുത്തുന്ന സാഹചര്യവും. ഉച്ചകോടി ഉൾപ്പെടെ യുക്രൈൻ പ്രതിസന്ധിയിൽ പരിഹാരം കാണാനായിട്ടുള്ള നിരവധി ശ്രമങ്ങൾ നടക്കുമ്പോഴാണ് ഈ രണ്ട് പ്രദേശങ്ങളെയും സ്വതന്ത്ര രാജ്യങ്ങളായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പുതിയ ഉത്തരവിൽ വ്ളാഡിമിർ പുടിൻ ഒപ്പിട്ടിരിക്കുന്നത്. അതായത് ഒരു യുദ്ധത്തെ നേരിടാൻ സജ്ജമാകുന്ന സാഹചര്യമാണ് യുക്രൈനിലെന്ന് നമ്മൾ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഡൊണറ്റ്സ്കും ലുഹാൻസ്കും നിയന്ത്രണം റഷ്യയുടെ കയ്യിലേക്ക് വരുമ്പോൾ അതൊരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് തന്നെ പോവുകയാണ്. റഷ്യയുടെ ഒരു സേനാവിന്യാസം അതിർത്തിയിലാണ് നമ്മൾ നേരത്തെ കണ്ടതെങ്കിൽ, സംയുക്ത സൈനികാഭ്യാസം നമ്മൾ കണ്ടതെങ്കിൽ, ഇപ്പോൾ യുക്രൈനിലുള്ളിലുള്ള രണ്ട് മേഖലകളിൽ ആ സേനാവിന്യാസം എത്തുമ്പോൾ നമ്മൾ അതിന് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടിയിരിക്കുന്നു. ഇതിനു മുൻപ് റഷ്യ നടത്തിയ നീക്കങ്ങൾ കൂടി നമ്മൾ പറഞ്ഞു പോകണം. അതായത് 2014 ക്രീമിയയും ബെലാറസും, ഈ രണ്ട് പ്രദേശങ്ങൾ ഇവിടെ റഷ്യൻ സേന മുമ്പ് പിടിച്ചെടുത്തിരുന്നു. അത് 2014. ഇപ്പോൾ 8 വർഷങ്ങൾക്കിപ്പുറം ലുഹാൻസ്കിലേക്കും ഡൊണറ്റ്സ്കിലേക്കും കൂടി റഷ്യൻ സൈന്യം എത്തുകയാണ്. സൈനിക വിന്യാസം ബെലാറസിലും ക്രിമിയയിലും ഇപ്പോഴും ശക്തമാണ്. ആദ്യഘട്ടത്തിൽ വിന്യസിച്ചത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അതിനുശേഷം അതിനുള്ള മറുപടി പ്രതിരോധം എങ്ങനെയാണ് അവിടെ വന്നതെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. ഇപ്പോൾ ലുഹാൻസ്കിലേക്കും ഡൊണറ്റ്സ്കിലേക്കും കൂടി റഷ്യൻ സൈനിക വിന്യാസം വരികയാണ്. ഒപ്പം കരിങ്കടലിലേക്കും പടക്കപ്പലുകളുമായി സേനാവിന്യാസം ശക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് യു എൻ രക്ഷാസമിതിയിൽ പരസ്യമായ വിമർശനം ഉയരുന്നത് നമ്മൾ കണ്ടു. അതിൽ പ്രധാനപ്പെട്ട വാദങ്ങൾ ലോകരാജ്യങ്ങൾ ഉയർത്തി. ബ്രിട്ടൻ, അമേരിക്ക, ചൈന, ഫ്രാൻസ് ഇവരൊക്കെ യുക്രൈൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ യോഗത്തിൽ രംഗത്തെത്തുകയായിരുന്നു. തങ്ങൾ ഇതിലൊന്നും ഭയപ്പെട്ട് പിന്നോട്ട് പോകുന്നില്ല എന്ന് തന്നെയാണ് യുക്രൈന്റെ പ്രസിഡന്റും വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഈ പോരാട്ടം തുടരുകയാണ്. ഈ മേഖലകളിൽ ലുഹാൻസ്കിലും ഡൊണറ്റ്സ്കിലും ഇപ്പോൾ നടത്തിയിരിക്കുന്ന നീക്കങ്ങൾ, അതിന് അമേരിക്ക കൊടുക്കാൻ പോകുന്ന മറുപടി, അതിനോടൊന്നും റഷ്യ ഭയമില്ലെന്ന് പറയുന്നു. അപ്പോൾ ഈ മേഖലയിൽ എന്താണ് ഇനി അങ്ങോട്ട് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് വളരെ നിർണായകമായി മാറാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മേഖലയുടെ മാത്രമല്ല, ഈ യുക്രൈനിൽ റഷ്യ നടത്തുന്ന നീക്കങ്ങൾ അത് ഇന്ത്യക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യ എടുക്കുന്ന നിലപാട് എന്താണെന്നും നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു.